വെൽക്കം ടു Mashupcafe. ഇന്നത്തെ സ്പെഷ്യൽ വാനില മഗ് കേക്ക് ആണ്. അപ്പോൾ അതിനായിട്ട് കപ്പ് ചൂസ് ചെയ്യുമ്പോൾ ഓവൻ സേഫ് ആയിട്ടുള്ള കപ്പാണ് ചൂസ് ചെയ്യേണ്ടത്. ഇത് മൈക്രോവേവിൽ 1 മിനിറ്റ് ബേക്ക് ചെയ്യുന്ന കേക്കാണ്. അപ്പോൾ മൈക്രോവേവ് 1 മിനിറ്റ് ഹീറ്റ് പ്രൂഫുള്ള ഏത് കപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ ഷുഗർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് സോൾട്ട്. ഇനി ഇത് ഒരു ഫോർക്ക് അല്ലെങ്കിൽ സ്പൂൺ യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. 3 ടേബിൾ സ്പൂൺ പാലാണ് ആഡ് ചെയ്യുന്നത്, നോർമൽ റൂം ടെമ്പറേച്ചർ. 1 ടീസ്പൂൺ പുളിയില്ലാത്ത തൈര്, 1/4 ടീസ്പൂൺ വാനില എസൻസ്, 1 ടേബിൾ സ്പൂൺ ബട്ടർ. എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി ഇത് നന്നായിട്ട് ഒരു സ്പൂണോ ഫോർക്കോ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ കുറച്ച് തിക്കായതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കപ്പിൻ്റെ അടിയിൽ ചില സമയം മാവ് മിക്സ് ആവാണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ശ്രദ്ധിച്ച് മിക്സ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി കപ്പിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഡ്യൂട്ടി ഫ്രൂട്ടി അല്ലെങ്കിൽ സ്പ്രിങ്കിൾസ് ഏത് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. ബേക്ക് ആവുമ്പോൾ ഇതൊക്കെ അകത്ത് പോകും, എന്നാലും ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇനി മൈക്രോവേവിൽ 1 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 1 മിനിറ്റിൽ തന്നെ നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ബേക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 സെക്കൻഡ്സ് ഓർ 20 സെക്കൻഡ്സ് എക്സ്ട്രാ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഭംഗിക്കായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ആഡ് ചെയ്യുന്നുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനു മുമ്പ് ചോക്ലേറ്റ് മഗ് കേക്ക് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. താങ്ക് യു.